Hi all, in this video, I will explain the RSA algorithm example. Now, the RSA algorithm steps. RSA is a block cipher technique. Now, the example item we have example problem solve. Initial item P is equal to 13, Q is equal to 11. That is the value of E and the value of the question. E means public key. Now, we have a private key and encrypted message and decrypted message. Now, the encrypted message and decrypted message is the original plain text and value. The input is P value, Q value, then E is the public key. Then message M. Plain text is the same. This is the input. Now, we have to do a step. The first step is to do a value. Now, we have to do a public key and private key. എന്താണെന്ന് അറിയണമെങ്കിൽ അതിന്റെ കൂടെ ഈ n ന്റെ വാല്യൂ കൂടെ നമുക്ക് ആവശ്യമുണ്ട് അപ്പോൾ അതുകൊണ്ട് n is equal to p into q അതാണ് n ന്റെ വാല്യൂ അപ്പോൾ n കണ്ടുപിടിക്കാൻ ഈസിയാണ് p യും q യും മൾട്ടിപ്ലൈ ചെയ്താൽ മതി അപ്പോൾ ആൻസർ നമുക്ക് ഇപ്പോ 143 കിട്ടി എന്ന് വിചാരിക്കുക ദെൻ അടുത്തത് second step. Second step is phi of n ആണ് കണ്ടുപിടിക്കുന്നത് phi of n is equal to p minus 1 into q minus 1 then 13 minus 1 into 11 minus 1 that is equal to 120 namaka answer kittu appo phi of n kitti main rendu step kaiyunu then next nammude e select cheyuvana appo e namaku mikkavarum question e thannittundavum ini question e thannittilla engil namaku select cheyan vendita oru equation undu gcd of e comma phi of n equal to 1 E yum phi of n kudi edukkumbo adinte gcd 1 aayirikkanam appo angane ulla oru number aanu nammal select cheyanda appo ivide namukku select cheyyunna oru value 13 aanennu vicharikkuka adhe pole question mikkavarum question il endanu e ennu paranjittundavum then e kitti kaiyinjal nammude main sambhavam idana calculate d means private key calculate cheyga appo question paranjittundavum private key endanu kandupidikkan appo private key kandupidikkanulla equation idana d equal to e raised to inverse e raised to minus 1 mod phi of n appo idu kandupidikkanulla eluppa vazhi nu parna ed is equal to 1 mod phi of n or ed mod phi of n equal to 1 ED mod phi of n equal to 1. Appo namukku idin artham E de value ezhuthuka 13. 13 into D namukku arilla. Mod 120 equal to 1. Ivide nammal endha cheyyunnu vechunna ee D de value edaanennu identify edirikkanam. Adinu vendittu D ku 1 2 3 4 ingane cheythu eppozhaanu equation satisfy aavunne adu vare nammal D de value edaanennu trial trial method ilude maatrana namukku idu cheythedukkan pattullo appo adinu oru equation undu aa equation like ittu koduthu kaniyal ee D de value namukku calculate cheythedukkam. Now, we have to answer d 1, 2, 3, 4, 5, answer the case, 37 equation. True ആണെന്നു കിട്ടുന്നു അതായത് 13 into d ക്ക് 1 കൊടുത്തു d ക്ക് 2 കൊടുത്തു d ക്ക് 3 കൊടുത്തു അങ്ങനെ അപ് ടു 37 വരെ എത്തി കഴിയുമ്പോഴാണ് ഈ ഒരു ഫോർമുലയില ഇത് கரெക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ അപ്പോൾ ചില എക്സാമ്പിളിൽ നമ്മൾ ഒരു 4 5 ക്ക് എത്തി കഴിയുമ്പോൾ തന്നെ നമുക്ക് ആൻസർ കിട്ടും അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം ഇനി ഇങ്ങനെ ഒരു കുറച്ച് എത്തി ചെയ്തിട്ടും കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ വേറെ ഇക്വേഷൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അത് കംപ്ലീറ്റ് ചെയ്യാം അപ്പോൾ ആ ഇക്വേഷൻ ആണ് എഴുതിയേക്കുന്നത് ആ ഇതിനൊന്ന് മോഡിഫൈ ചെയ്ത് എഴുതിയിട്ടേ ഉള്ളൂ d equal to phi of n into I plus 1 divided by E. And that is I the value 1, 2, 3, 4 in a kudutu nuka. 121 into I the value 1 into answer namukku point itte oru floating point value aayirikkam adutathu angane anengil adu edukkirathu then I de value 2 ittu kodukka 2 ittu koduthu kayumbulum namukku oru floating point value kittune then I de value 3 iduga 3 idumbulum floating point aanu then I de value 4 iduga 4 idumbo oru floating point alla oru integer number kittum adayathu 37 aanu kittune aa 37 aanu d de value. അതാണ് നമുക്ക് ഇതാണ് നാല് സ്റ്റെപ്പോടെ നമുക്ക് കിട്ടും മറ്റേതാണെങ്കിൽ നമ്മൾ 37 തവണ മൾട്ടിപ്ലിക്കേഷൻ ഓപ്പറേഷൻ പെർഫോം ചെയ്ത് ഡിവൈഡിംഗ് ചെയ്യുമ്പോഴാണ് നമുക്ക് കിട്ടുള്ളൂ
അപ്പോൾ കുറച്ച് ഒരു മൂന്നോ നാല് വട്ടം ഇട്ട് ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ ഈ ഇക്വേഷനിലേക്ക് കയറുക. എന്നിട്ട് ഇങ്ങനെ ഡിയുടെ വാല്യൂ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ഇത് സിമ്പിളസ്റ്റ് ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ ഡി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രൈവറ്റ് കീ ആയി. അപ്പോൾ നമുക്ക് ഡിയും നമ്മുടെ കയ്യിലുണ്ട്, ഇയും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പബ്ലിക് കീ എഴുതാം. പബ്ലിക് കീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്നിൻ്റെ കോമ്പിനേഷനാണ്. പ്രൈവറ്റ് കീ മീൻസ് ഡി എന്നിൻ്റെ കോമ്പിനേഷനാണ്. അപ്പോൾ ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 13, എന്നെ നമ്മൾ ഓൾറെഡി കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചായിരുന്നു 143. അതേപോലെ ഡി കാൽക്കുലേറ്റ് ചെയ്തു 37, എന്നെ 143. അപ്പോൾ നമുക്കിവിടെ പബ്ലിക് കീ ആൻഡ് പ്രൈവറ്റ് കീ കിട്ടി. അപ്പോൾ ചില ക്വസ്റ്റ്യൻ പേപ്പറിലും ഇത്രയും മാത്രമേ കാണാനുണ്ടാവുള്ളൂ. പക്ഷേ ചില ക്വസ്റ്റ്യൻസിൽ എൻക്രിപ്ഷൻ ഡീക്രിപ്ഷനോട് ചെയ്യണം. അപ്പോൾ എൻക്രിപ്ഷൻ ഡീക്രിപ്ഷൻ ജസ്റ്റ് ഇക്വേഷനിൽ ഇട്ടാൽ മതി. സൈഫർ ടെക്സ്റ്റ് എൻക്രിപ്ഷൻ ചെയ്യാൻ പോവാണ്. സൈഫർ ടെക്സ്റ്റിൻ്റെ ഇക്വേഷൻ ഇതാണ്, പി റേസ് ടു ഇ മോഡ് എൻ. ഇപ്പോൾ പി നമുക്ക് 13 ആണെന്ന് ഇൻപുട്ടിൽ തന്നിട്ടുണ്ടാവും. അതായത് ഒറിജിനൽ മെസ്സേജ് എന്നാണ് പറയുന്നത്. പ്ലെയിൻ ടെക്സ്റ്റ് മെസ്സേജ് എന്നായിട്ടായിരിക്കും ക്വസ്റ്റ്യൻ പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ 13 raised to 13 മോഡ് 143, അതാണ് നമ്മുടെ സൈഫർ ടെക്സ്റ്റ്. ആൻസർ ഈസ് 52. ദെൻ ആ സൈഫർ ടെക്സ്റ്റിനെ തിരിച്ച് നമ്മൾ എന്താക്കണം, പ്ലെയിൻ ടെക്സ്റ്റ് 13 ആക്കണം. 13 എന്താണെന്ന് നമുക്ക് ക്വസ്റ്റ്യൻ ഉണ്ടാകും. അപ്പോൾ ഈ 52 നമുക്ക് തിരിച്ച് 13 ആക്കണം. അതിന് വേണ്ടിയിട്ട് പ്ലെയിൻ ടെക്സ്റ്റ് ഈക്വൽ ടു സി റേസ് ടു ഡി മോഡ് എൻ എന്നുള്ള ഇക്വേഷൻ എഴുതുക, ഡയറക്റ്റ് അപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്ക് ആൻസർ 13 എന്ന് കിട്ടും. അപ്പോൾ ഇതാണ് എൻക്രിപ്ഷനും ഡീക്രിപ്ഷനും. ഇനി ഒരു എക്സാമ്പിളൂടെ, ഒന്ന് രണ്ട് എക്സാമ്പിളൂടെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് എക്സാമ്പിൾ, പി ഇസ് ഈക്വൽ ടു 13 ആൻഡ് Q is equal to 11. 11 ചെയ്യുവാണ്. N is equal to P into Q. Answer is 33. Then phi of N കാൽക്കുലേറ്റ് ചെയ്തു. Answer is 20. ദെൻ ഇയുടെ വാല്യൂ 7 ആയിട്ടാണ് ഇവിടെ അസ്യൂം ചെയ്തേക്കുന്നത്. അത് ക്വസ്റ്റിനെ തന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ ദെൻ 7 into D മോഡ് 20 equal to 1, ഡി കണ്ടുപിടിക്കാൻ. അപ്പോൾ ഇവിടെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. നമുക്കറിയാം 21 കിട്ടിക്കഴിഞ്ഞാൽ 20 ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പം റിമൈൻഡർ 1 കിട്ടുമല്ലോ. അപ്പോൾ ആ 21 കിട്ടാൻ വേണ്ടിയിട്ട് 7 into 3 ചെയ്താൽ മതി. അപ്പോൾ 7 into 1 ചെയ്ത് നോക്കുക, 7 into 2 ചെയ്യുക, 7 into 3 ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആൻസർ കിട്ടും. അപ്പോൾ നമ്മൾ ആ നേരത്തെ പറഞ്ഞ ആ ഇക്വേഷനിലേക്ക് പോകേണ്ട കാര്യമില്ല. ഇവിടെ ഡയറക്റ്റ് തന്നെ പെട്ടെന്ന് തന്നെ ഡിയുടെ വാല്യൂ കിട്ടും. അപ്പോൾ ഡിയുടെ വാല്യൂ ഇസ് ഈക്വൽ ടു 3 എന്ന് കിട്ടി. 7 into ഏതോ ഒരു നമ്പർ, അതാണ് ഡി മോഡ് 20 equal to 1 എന്ന് ആൻസർ കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ 3 ഇട്ട് കൊടുത്തു. 3 ഇടുമ്പോൾ 21 mod 20, ആൻസർ ഈസ് 1 ആണ്. സോ ഡി ഈക്വൽ ടു 3. അപ്പോൾ നമുക്ക് പബ്ലിക് കീയും പ്രൈവറ്റ് കീയും എഴുതാൻ പറ്റും. നെക്സ്റ്റ് സൈഫർ ടെക്സ്റ്റ്. സൈഫർ ടെക്സ്റ്റ് പ്ലെയിൻ ടെക്സ്റ്റ് നമുക്ക് ഗിവ് ക്വസ്റ്റിനെ തന്നിട്ടുണ്ട് 2 എന്ന്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് സൈഫർ ടെക്സ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യാം. ദെൻ ആ സൈഫർ ടെക്സ്റ്റിൽ നിന്ന് പ്ലെയിൻ ടെക്സ്റ്റിൻ്റെ ഇക്വേഷൻ ഇട്ട് പ്ലെയിൻ ടെക്സ്റ്റ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ഇത് സിമ്പിൾ എക്സാമ്പിളാണ്. ഒരു എക്സാമ്പിളോടെ നമ്മൾ സോൾവ് ചെയ്യുവാണ്. ആ എക്സാമ്പിൾ, പി ഇസ് ഈക്വൾ ടു 13, ക്യൂ ഇസ് ഈക്വൾ ടു 17 ആൻഡ് ഇ ഇസ് ഈക്വൾ ടു 35. ഇത്രയും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ദെൻ ഫൈൻഡ് ദ പ്രൈവറ്റ് കീ, ഇത് മാത്രമാണ് നമുക്ക് ചോദിച്ചേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് എൻ കാൽക്കുലേറ്റ് ചെയ്യുക. എൻ ഈസ് ഈക്വൾ ടു 13 into 17 221. ഫൈ ഓഫ് എൻ കാൽക്കുലേറ്റ് ചെയ്യുക, 192 എന്ന് കിട്ടി. ദെൻ ഈസ് ഈക്വൾ ടു 35 ഇട്ടു. നമ്മുടെ ഇക്വേഷൻ ഇ ഡി മോഡ് മോഡ് ഫൈ ഓഫ് എൻ ഈസ് ഈക്വൾ ടു 1 എന്നാണ്. 35 into some number ഡി മോഡ് 192 ഇസ് ഈക്വൽ ടു 1. അപ്പോൾ ഡിക്ക് നമ്മൾ 1, 2, 3 ഇങ്ങനെ ഇട്ട് കൊടുത്ത് നോക്കുവാണ്. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ 11 എത്തുമ്പോഴാണ്, 35 into 11 മോഡ് 192 ആണ് നമുക്ക് ആൻസർ 1 ആയിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഡി ഇസ് ഈക്വൽ ടു 11 എന്ന് കിട്ടി. സോ പ്രൈവറ്റ് കീ ഇസ് 11. അപ്പോൾ നമുക്കിത് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ പറഞ്ഞേക്കുന്ന ഈ 11 കുറേ തവണ ചെയ്തെടുക്കണമല്ലോ. അതിന് പകരം ആദ്യം പറഞ്ഞേക്കുന്ന ഇക്വേഷൻ കൊടുത്തു കഴിയുമ്പോൾ നമുക്കിവിടെ ഇത് കറക്റ്റായിട്ട് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ ഈ മെത്തേഡ് യൂസ് ചെയ്താൽ മതി. 1, 2, 3, 11 ഒക്കെ വരെ ചെയ്തെടുക്കാൻ കാൽക്കുലേറ്ററിൽ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആൻസർ. താങ്ക് യു ഫോർ വാച്ചിങ് ദ വീഡിയോ.